കൂട്ടുകാരെ, വീണ്ടും ആമീസ് കിച്ചന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നല്ല ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നല്ലൊരു 4 മണി പലഹാരം, വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഉള്ള ഒരു 4 മണി പലഹാരമാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കായ്പോളയാണ്. ഇത് മലബാറുകാരുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ്, ഇഫ്താർ സ്നാക്ക് കൂടാണിത്. നല്ലൊരു ഡിഷാണ്. ഇനി നമുക്ക് അതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഇനി നമ്മൾ ഈ കായ്പോള ഉണ്ടാക്കാൻ വേണ്ടി ഇൻഗ്രീഡിയൻസിലേക്കാണ് പോകുന്നത്. ഞാനിവിടെ നല്ല പഴുത്ത 2 ഏത്തപ്പഴവും പിന്നെ 3 മുട്ടയുമാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും മാത്രം മതി. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് വേണ്ടത്. പിന്നെ അത് വറുത്തെടുക്കാനുള്ള നെയ്യുമാണ്. ഇത്രയും തന്നെ മതി ഇൻഗ്രീഡിയൻസ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. വളരെ ഈസിയാണ്. ഇത് നല്ലൊരു ഇഫ്താർ സ്നാക്കാണ്. പിന്നെ നല്ലൊരു 4 മണി പലഹാരമാണ്. വളരെ തന്നെ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പിന്നെ ഹെൽത്തി ആണ്. എല്ലാ ഇൻഗ്രീഡിയൻസ്, ഏത്തപ്പഴം, മുട്ട, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. എന്തായാലും നമുക്ക് എൻ്റെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ ഈ 2 ഏത്തപ്പഴം നന്നായിട്ട്, ഒത്തിരി വലുപ്പത്തിലല്ല എന്നാൽ ഒത്തിരി ചെറുതായിട്ടുമില്ല, നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇതിനെ ഒന്ന് നടുവേ ഞാൻ മുറിച്ചു കൊടുക്കുകയാണ്. നടുവേയും ഒന്ന് ഇങ്ങനെയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ, ഒത്തിരി കട്ടിയും കൂടി പോകരുത്. ഇപ്പം നമ്മൾ എടുത്ത 2 ഏത്തപ്പഴം ഞാൻ നന്നായിട്ട് ഇവിടെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമ്മൾ നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഏത്തപ്പഴം വഴറ്റിയെടുക്കാൻ വേണ്ടി ഞാൻ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. നെയ്യ് ഒന്ന് നന്നായിട്ട് ഉരുകിയതിന് ശേഷം നമുക്ക് കുറേശ്ശെ ലോ ഫ്ലെയിമിലാക്കി വെക്കുകയാണ്. അത് നന്നായിട്ട് ഇതൊരു യെല്ലോ കളറായി വരണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒത്തിരി അങ്ങോട്ട് ഉടച്ചു കൊടുക്കേണ്ട, കാരണം നമുക്കിങ്ങനെ കായ്പോള ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് തന്നെ വേണം. ഒത്തിരി അങ്ങ് ഉടച്ചു കൊടുക്കേണ്ട, ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ അത് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാവേ ഉള്ളൂ, കാരണം ആ നെയ്യ് കിടന്ന ഒരു കളറൊക്കെ ഇങ്ങനെ ഒരു യെല്ലോ കളറായി വരണം. അതുവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ വഴറ്റാൻ നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് ഏത്തയ്ക്ക നന്നായിട്ടൊന്ന് ഒരു യെല്ലോ കളറായി വന്നിട്ടുണ്ട്, അതായത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഞാനൊരു പാനിലേക്ക് കുറച്ച് നെയ്യോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ കാഷ്യൂനട്ട് ഒന്ന് ബ്രൗൺ കളറായി വരുന്നുണ്ട്, നന്നായിട്ട് റോസ്റ്റായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്ത ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മൾ എടുത്ത് വെച്ച മുട്ടയൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിച്ചു കൊടുക്കാൻ പോവുകയാണ്. മുട്ടയുടെ അളവ് ഒത്തിരി കൂടേണ്ട കാര്യമില്ല, കാരണം അതിന് ഒത്തിരി അങ്ങ് ഇതായി പോകും. നമുക്ക് കറക്റ്റ് ആ ഒരു കായ്പോളയുടെ ഒരു ടേസ്റ്റിൽ കിട്ടില്ല. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 2 മീഡിയം സൈസ് ഏത്തപ്പഴത്തിന് 3 മുട്ടയാണ്. അതിത് വലിയ ഏത്തപ്പഴം ആണെങ്കിൽ 1 മുട്ട എടുത്താൽ കുഴപ്പമില്ല. ഈ മുട്ടയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് പഞ്ചസാരയാണ്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാരയുടെ അളവും എല്ലാവരുടെ ഇഷ്ടാനുസരണം ചേർക്കുക. ഒത്തിരി മധുരം ഇഷ്ടമില്ലെങ്കിൽ ചേർക്കേണ്ട, കാരണം കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മധുരം ചേർത്താണല്ലോ ഉണ്ടാക്കാറ്. അതുകൊണ്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഏലക്ക പൊടിച്ചതാണ്. 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്. അത് ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അടിച്ചെടുത്ത മുട്ട നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന ഏത്തക്കയിൽ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നെയ്യിൽ വഴറ്റി വെച്ച് നെയ്യുടെ മിച്ചമൊക്കെ കാണും, അത് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച് ഹാഫ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഹാഫ് നമ്മൾ പിന്നീടാണ് ഇടുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മൊത്തം ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് മുങ്ങിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ കായ്പോള ഉണ്ടാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ഒരു മുകളിലൊരു ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കിടക്കുന്നത് നല്ല രസമാണ് കാണാൻ. അതിന് വേണ്ടിയാണ് നമ്മൾ ബാക്കി മാറ്റി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വെച്ച് കൊടുത്ത പാനും നെയ്യും ഒരു ലോ ഫ്ലെയിമിലാക്കി ഞാൻ സ്റ്റൗ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു ചൂടുണ്ട്. ഞാൻ ഇതിലേക്ക് ആ മിക്സ് ഫുൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, അത് ഈവൻലി എല്ലായിടത്തും കിടക്കാൻ വേണ്ടിയാണ്.
അപ്പോൾ നമ്മൾ ആ മിക്സ് ഫുള്ള് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 15-20 മിനിറ്റ് മാക്സിമം, അതിൽ കൂടുതൽ സമയം എടുക്കില്ല ഇത് വെന്ത് കിട്ടാൻ വേണ്ടി. ഓൾറെഡി വെന്താണല്ലോ, നമ്മളെല്ലാം വഴറ്റി എടുത്തുകൊണ്ട് വെന്താണ്. മുട്ട മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേണം വേവിക്കാൻ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത മിക്സറെല്ലാം ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കിയുണ്ട് ഡ്രൈ ഫ്രൂട്ട്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇതിനി കുറച്ചുകൂടെ കുക്കാവാനുണ്ട്. ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം ബാക്കി. ഇപ്പോൾ നമ്മുടെ കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് എല്ലാ സൈഡും നല്ലതായിട്ട് സൈഡൊക്കെ നന്നായിട്ട് പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ തണുക്കാൻ വെക്കുകയാണ്. തണുത്തതിന് ശേഷമാണ് നമ്മൾ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നത്, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് തണുക്കാൻ വെക്കാൻ പോവുകയാണ്. ഒരു 10-15 മിനിറ്റ് തണുത്തതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കായ്പോളയാണ്. ഇതിന് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് സാധാരണ അറിയാത്ത ഒരു റെസിപ്പിയാണ്, അതുകൊണ്ടാണ് ഞാനിത് ഇട്ടത്. വളരെ ഈസിയാണ്. കുട്ടികൾക്കൊക്കെ 4 മണി പലഹാരമായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം അത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എഴുതി അറിയിക്കുക എല്ലാവരും. ഇനി അടുത്ത ഒരു വീഡിയോയിൽ ഇതുപോലൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. താങ്ക്